यशोदनन्दन व्रज जनरञ्जन यशोदनन्दन व्रज जनरञ्जन यमुनातीरवनचारी जय कुञ्ज बिहारी जय राधा माधव जय कुञ्ज बिहारी जय राधा माधव जय कुञ्ज बिहारी जय गोपी जनवल्लभ जय गिरिवरधारी जय राधा माधव जय कुञ्ज बिहारी हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय प्रभुपाद जय जय प्रभुपाद जय जय गुरुदेव जय जय गुरुदेव निताय गौर हरि बोल निताय गौर हरि बोल। श्री प्रभुपाद की जय, ഗുരു മഹാരാജ് की जय, താങ്കൾ പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. അപ്പോൾ ഇന്ന് നമ്മള് 1-ാം സ്കന്ധം അധ്യായം 3 ശ്ലോകം 17. ഓം അജ്ഞാനതിമിരാന്ധസ്യ അനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം അഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗർഷ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് की जय. श्रीमद् भागवतम की जय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. श्लोकम
17 അവതാരം, 12ാമത്തെ അവതാരം അല്ലെ. നമ്മൾ ഇന്നലെ മത്സ്യം, കൂർമ്മം അവതാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് 12ാമതായിട്ട് ധന്വന്തരി അവതാരവും 13ാമതായിട്ട് മോഹിനിമൂർത്തിയുടെ അവതാരങ്ങളെ കുറിച്ചും ഈ ശ്ലോകത്തിൽ പറയുന്നു. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമേവ ച അപായസുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രീയാ. ധന്വന്തരം ദ്വാദശം ത്രയോദശമേവ ച അപായസുരനാന്യാം മോഹിന്യാ മോഹയൻ സ്ത്രീയാ. ധന്വന്തരം ദ്വാദശമം ത്രയോദശമേവ ച അപായസുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രീയാ. രണ്ടു മൂന്ന് പേര് ചൊല്ലിക്കോളൂ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായസുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രീയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമം ഏവ ച അപായയൽ സുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രീയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമേവ ച അപായയൽ സുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രീയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായയസുരാനന്യോൻ മോഹിന്യാ മോഹയൻ സ്ത്രീയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമേവ ച അപായയൽ സുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രീയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായസുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രീയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ധന്വന്തരം ദ്വാദശമം ഹരേ കൃഷ്ണ. ശാരദ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായസുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രീയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്വാനന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായയൽ സുരനന്യാ മോഹിന്യാ മോഹയൻ സ്ത്രീയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ചൊല്ലിക്കൊള്ളൂ. നമോ ഭഗവതേ വാസുദേവായ. ധാന്യന്തരം ദ്വാദശമം ദ്വാദശമേവ ച അപായയത്സുരാനന്യ മോഹിന്യ മോഹയൻ സ്ത്രിയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാമാതാജി ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാന്യന്തരം ദ്വാദശമം ത്രയോദശമേവ ച അപായയത്സുരാനന്യാൻ മോഹിന്യാ മോഹയൻ സ്ത്രിയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. മോഹയൻ പ്രിയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ബിന്ദു മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധാന്യന്തരം ദ്വാദശമം ത്രയോദശമേവ ച അപായയത്സുരാനന്യ മോഹന്യ മോഹയാൻ സ്ത്രിയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാമാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധാന്യന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായയത്സുരാനന്യാ മോഹിന്യാ മോഹയൻ സ്ത്രിയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് അതിന്റെ പദാനുപദാർത്ഥം വിവർത്തനവും നോക്കാം. എസ് സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ധന്വന്തരം, ധന്വന്തരി നാമധേയനായ ഭഗവത് അവതാരം. ദ്വാദശമം ശ്രേണിയിലെ 12ാമത്തെ, ത്രയോദശമം ശ്രേണിയിലെ 13ാമത്തെ. ഏവ നിശ്ചയമായും, ച അപായയൽ പാനം ചെയ്യാൻ നൽകി, സുരാൻ ദേവന്മാർ, അന്യാൻ മറ്റുള്ളവർ, മോഹിന്യ വശ്യമനോഹരിതയോടെ, മോഹയൻ പ്രലോഭിപ്പിക്കുന്ന, സ്ത്രീയ സ്ത്രീ രൂപത്തിൽ. വർത്തനം. 12ാം അവതാരത്തിൽ ഭഗവാൻ ധന്വന്തരിയായി പ്രത്യക്ഷപ്പെടുകയും 13ാമത്തെ അവതാരത്തിൽ ഒരു സ്ത്രീയുടെ വശ്യമനോഹരിതയോടെ നാസ്തികരെ പ്രലോഭിപ്പിക്കുകയും അമൃതം ദേവന്മാർക്ക് പാനം ചെയ്യാൻ നൽകുകയും ചെയ്തു. ഇവിടെ 12ാമതായിട്ട് അവതാരം ധന്വന്തരി മൂർത്തിയെ പറയുന്നു. പിന്നെന്താണ്, ആ അമൃത കലശവുമായിട്ട് വരിക്കുണ്ടായി അല്ലെ. പിന്നെ ആ അമൃത കലശം അസുരന്മാർ തട്ടിയെടുത്തതോടെ അത് വീണ്ടും ദേവന്മാർക്ക് തിരിച്ച് നൽകാനായിട്ട് ഭഗവാൻ തന്നെ മോഹിനി മൂർത്തിയായിട്ടും അവതാരമെടുത്തു. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ ഭാവാർത്ഥമായിട്ട് പ്രഭുപാദര് കൂടുതലായിട്ട് ഇവിടെ കൊടുത്തിട്ടില്ല. ഇന്നലെ നമ്മൾ മത്സ്യം, കൂർമ്മം ഇതൊക്കെ പഠിച്ചല്ലേ. അപ്പൊ കൂർമ്മമായിട്ട് ഭഗവാൻ അവതരിച്ചത് ആ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്താനായിട്ടാണെന്ന് പറഞ്ഞു അല്ലെ. ആ മന്ദരപർവ്വതത്തെ കടകോലായിട്ടും വാസുകിയെ കയറായിട്ടുമൊക്കെ ആ പാലാഴിയെ കടയുന്നതായിട്ട് നമ്മൾ ഇന്നലെ പഠിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്നും കുറേ വസ്തുക്കൾ ഉയർന്നു വരികയുണ്ടായി. അവസാനം അമൃത കുംഭവുമായിട്ട് ധന്വന്തരി ഭഗവാനും വരികയുണ്ടായി. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം. പരമാനന്ദ മാധവം ശ്രീചൈതന്യ ഈശ്വരം.
നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ശ്രീ ധന്വന്തരി മൂർത്തിയെ കുറിച്ച് പറയുന്നു. ധന്വന്തരി മൂർത്തി ആ അമൃത കലശവുമായിട്ട് ഉയർന്നു വരികയുണ്ടായത് അല്ലെ. അപ്പോ ആ അസുരന്മാരും സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ ആ അസുരന്മാർക്ക് എന്താണ് പേടി തോന്നി. ഈ അമൃതം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ദേവന്മാര് തരില്ല എന്നുള്ള ആ പേടി കൊണ്ട് തന്നെ ആ ധന്വന്തരമൂർത്തി ആ അമൃത കലശവുമായി വന്ന ഉടനെ അസുരന്മാർ അത് അപഹരിച്ച് കൊണ്ടുപോവുകയുണ്ടായി. പിന്നീട് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്? ദേവന്മാർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇത് ഈ പാലായി കടഞ്ഞിട്ട് ഈ അമൃതം എടുത്തിട്ടുള്ളത് അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ അത് വീണ്ടും തിരിച്ചെടുക്കാനായിട്ടാണ് മോഹിനിമൂർത്തിയായിട്ട് ഭഗവാൻ തന്നെ അവതരിക്കുകയുണ്ടായത്. അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. മോഹിനിമൂർത്തി ആ ഒരു ലീലക്കായിട്ട് അവതരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ മോഹിനിമൂർത്തി അവരെ അങ്ങനെ എന്താണ് അവരൊക്കെ ആ സൗന്ദര്യത്തിൽ, മോഹിനിമൂർത്തിയുടെ സൗന്ദര്യത്തില് അവരൊക്കെ മയങ്ങി അല്ലെ. അപ്പൊ അത് പ്രകാരം ആ മോഹിനിമൂർത്തി പറഞ്ഞത് പ്രകാരം അവരൊക്കെ കണ്ണടച്ച് നിൽക്കാൻ പറഞ്ഞ അങ്ങനെ കണ്ണടച്ച് നിൽക്കുകയുണ്ടായി അല്ലെ. അപ്പോ അങ്ങനെ കണ്ണടച്ച് നിൽക്കുന്ന അവസരത്തിൽ ഞാൻ പറഞ്ഞാൽ മാത്രമേ കണ്ണ് തുറക്കാവൂ എന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ അത് പ്രകാരം എല്ലാവരും കണ്ണടച്ച് നിന്നപ്പോൾ മോഹിനിമൂർത്തി എല്ലാവർക്കും ദേവന്മാർക്കൊക്കെ ആ അമൃതം എടുത്തിട്ട് നൽകുകയുണ്ടായി അല്ലെ. അപ്പൊ അതില് ഒരു അസുരൻ, അദ്ദേഹം കുറച്ച് എന്താണ് ബുദ്ധി കൂടുതലുള്ളതാ. അയാൾക്ക് ഇതിലെന്തോ ചതിവുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ സിംഹകേയൻ എന്ന അസുരൻ ദേവന്റെ വേഷം ധരിച്ചിട്ട് ദേവന്മാരുടെ കൂട്ടത്തില് പോയി നിൽക്കുകയുണ്ടായി അല്ലെ. അങ്ങനെ ആ ദേവന്മാർക്ക് അമൃതം നൽകുന്നതിന്റെ കൂടെ ആ അസുരനും ലഭിക്കുകയുണ്ടായി. എന്നാൽ ഉടനെ തന്നെ സൂര്യചന്ദ്രന്മാരെ പറയുകയുണ്ടായി, മോഹിനിമൂർത്തി നൽകരുത്, ഇത് അസുരനാണെന്ന് പറയുന്നത്. അത് അപ്പോഴേക്ക് കൊടുത്തു കഴിഞ്ഞിരുന്നു. അപ്പൊ അമൃത് കഴിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ മോഹിനിമൂർത്തി സുദർശനം അയച്ചിട്ട് ആ അസുരന്റെ തല അറുക്കുകയുണ്ടായി. എന്നാൽ ആ അമൃത് കുടിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം വധിക്കപ്പെട്ടില്ല. ആ ശിരസ് വേറെയും ഉടല് വേറെയുമായിട്ട് നിൽക്കുകയുണ്ടായി. അപ്പോ അതാണ് നമ്മുടെ ആചാര്യന്മാരൊക്കെ പറയുന്നത്, അതാണ് രാഹു കേതു എന്ന് പറയുന്നത്. അതാണ് രണ്ട് ഭാഗങ്ങൾ. ഈ ജ്യോത്സ്യന്മാരൊക്കെ വെക്കുമ്പോൾ എന്താണ് ആ ശിരസില്ലാത്ത ഒരു ഭാഗമൊക്കെ ഒരു ശിരസും ഒക്കെ വെക്കുന്നുണ്ടാവും, രാഹു കേതു ഇതൊക്കെ പറഞ്ഞിട്ടല്ലേ. ആ രാഹു കേതു ആണെന്ന് പറയുന്നു. ആ ഗ്രഹണം, സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, അതും ഇതിനോടനുബന്ധിച്ചാണ് പറയുന്നത്. എന്താണ് ആ സൂര്യനും ചന്ദ്രനും സാക്ഷിയായിട്ട് അവരാണ് പറഞ്ഞു കൊടുത്തത് അല്ലെ. ഈ സിംഹകേയന് എന്താണ് ഈ അമൃത് കൊടുക്കരുത് എന്ന് മോഹിനിമൂർത്തിയോട് അല്ലേ. അപ്പൊ അതിന്റെ തീർക്കാനായിട്ട്, അതിന്റെ ദേഷ്യം തീർക്കാനായിട്ടാണ് അവരെ സൂര്യനെയും ചന്ദ്രനെയും വിഴുങ്ങുന്നത്. എന്നാല് ശിരസിന്റെ താഴെയായിട്ട് ഭാഗമില്ല അല്ലെ, ശിരസ് മാത്രമേ ഉള്ളൂ. അപ്പൊ വിഴുങ്ങുകയും അപ്പൊ അത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പുറത്തു വരികയും ചെയ്യും അല്ലെ. അപ്പൊ അതാണ് ഈ ഗ്രഹണമായിട്ട് എന്താണ് ആ രാഹു കേതു എന്ന പേരിൽ ആ സിംഹകേയന്റെ ഉടലും തലയുടെ ഭാഗവും വേറെയാകുകയും ചെയ്തു. അപ്പോ അതിന് റിലേറ്റഡ് ആയിട്ട് തന്നെ ആചാര്യന്മാർ, ഉയർന്ന വൈഷ്ണവന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണ് ആ സിംഹകേയന്റെ രക്തം അസുരനാണ് അല്ലെ, അമൃത് കുടിച്ചത് കൊണ്ട് തന്നെ അത് എന്താണ് അദ്ദേഹത്തിന് മരണം ഉണ്ടായില്ല അല്ലെ.
അപ്പൊ ആ അസുരന്റെ രക്തം വീണിട്ടുള്ളതാണ് നമ്മുടെ രക്തം, ബ്ലഡ് നമുക്കറിയാം അല്ലെ, അതിൻ്റെ അകത്ത് നമ്മൾ പഠിക്കും എന്താണ് വൈറ്റ് സെൽസ്, റെഡ് സെൽസ്, ശ്വേതരക്താണുക്കള് അല്ലെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വൈറ്റ് സെൽസ്, റെഡ് സെൽസ് ഒക്കെ. അപ്പൊ അതാണ് അത് ഭൂമിയിൽ വീണപ്പോൾ അതാണ് വെളുത്തുള്ളി, വൈറ്റ് സെൽസ് വെളുത്തുള്ളി, റെഡ് സെൽസ് ചുവന്നുള്ളി ആയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ശരിയായ റെഫറൻസ് എനിക്കറിയില്ല, അതിങ്ങനെ ഉയർന്ന വൈഷ്ണവന്മാരിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോ അതുകൊണ്ടാണ് അത് തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയുന്നത്, അസുരന്റെ രക്തമാണ്. അപ്പോ ആ അസുരന്റെ രക്തമായിട്ടുള്ളത് കൊണ്ട് തന്നെ അത് തമോ ഗുണത്തിലാണ്. അതുകൊണ്ട് നമ്മൾ നിവേദ്യത്തിലൊന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കില്ല അല്ലെ. ഇപ്പൊ നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ല, തമോ ഗുണത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ അല്ലെ നമ്മളെ മോശപ്പെട്ട രീതിയിലേക്ക് എത്തിക്കും അല്ലെ, അലസത, പ്രമാദം, ഉന്മാദം, ഇതൊക്കെ. അപ്പൊ അത് സയൻസും അത് പ്രൂവ് ചെയ്തിട്ടുണ്ട്. വലിയ വലിയ കോളേജുകളിലും മറ്റൊക്കെ അവരുടെ മെസ്സിൽ ആ കുട്ടികളുടെ എക്സാമിന്റെ സമയമാകുമ്പോൾ ഉള്ളി, വെളുത്തുള്ളി ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. അവരെ പഠനത്തിലുള്ള അവരുടെ ശ്രദ്ധ കുറയും. അതുകൊണ്ട് അങ്ങനെയുള്ള ആ സമയങ്ങളിൽ പ്രത്യേകിച്ച് ഒരു മാസമൊക്കെ, എക്സാമിന്റെ ഒരു മാസമൊക്കെ ഈ മെസ്സിൽ നിന്നും ഇത് ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ അസുരന്റെ എന്താണ് രക്തമാണ് ഇങ്ങനെ വരുന്നത്. എന്നാൽ അമൃത് കഴിച്ചത് കൊണ്ട് തന്നെ അതിന് ശക്തിയുമുണ്ട്. അതുകൊണ്ടാണ് ആയുർവേദത്തിലൊക്കെ ഔഷധമായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഉള്ളി, വെളുത്തുള്ളിയൊക്കെ ആയുർവേദ ഔഷധങ്ങളിൽ അതിന്റെ കൂട്ടായിട്ട്, മരുന്നിന്റെ കൂടെ കൂട്ടായിട്ട് ഇതും ചേർക്കുന്നുണ്ട്. അപ്പോ ഈ മോഹിനി മൂർത്തി തന്നെ ഒരിക്കല് അമൃത് അസുരന്മാരിൽ നിന്നും എടുത്ത് ദേവന്മാർക്ക് കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടി മോഹിനിമൂർത്തി അവതരിച്ചതായിട്ട് പറയുന്നു. ആ പാലാഴി കടിയുന്ന അവസരത്തിൽ വിഷം അല്ലെ, വിഷം വന്നപ്പോഴേ ആ വിഷം കഴിക്കാനായിട്ട് മഹാദേവനാണ് തയ്യാറായിട്ടുണ്ടായിരുന്നത് അല്ലെ. ആ മഹാദേവൻ വിഷം കഴിച്ചു അല്ലെ. അപ്പൊ അതും ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ശിവരാത്രിയൊക്കെ ആഘോഷിക്കുന്നത് അല്ലെ. ആ വിഷം കഴിച്ചപ്പോൾ അത് പാർവതി ദേവി കഴുത്തിൽ പിടിക്കുകയുണ്ടായി അല്ലെ. അത് ഇറക്കിയാലോ അപകടം സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ. പിന്നെയോ തുപ്പിയാലോ ഇവിടെ എല്ലാം നശിക്കുമെന്നുള്ളതിനാൽ തുപ്പാനും വിട്ടില്ല അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് എന്താണ് മഹാദേവൻ നീലകണ്ഠനായത് എന്ന് പറയും അല്ലെ. അപ്പൊ ആ ലീലയാണ് ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. എന്താണ് ആ ശിവൻ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള, എല്ലാവരെയും സംരക്ഷിക്കുന്നതിനായിട്ട് ആ വിഷം പാനം ചെയ്തിട്ടുള്ളതായിട്ട് പറയുന്നല്ലേ. അപ്പൊ അങ്ങനെ ആ വിഷം പാനം ചെയ്തിട്ട് അത് ഇല്ലാതാക്കാനായിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ച് സമാധി അവസ്ഥയിലായിരുന്നു. അപ്പോൾ പിന്നീട് നടന്നിട്ടുള്ള ഈ മോഹിനി മൂർത്തിയുടെ അവതാരമൊന്നും ശിവന് കാണാൻ സാധിച്ചില്ല. അപ്പൊ ശിവൻ മറ്റുള്ളവരിൽ നിന്നും പറഞ്ഞു കേട്ടു ഭഗവാന്റെ അത്രയും സുന്ദരിയായിട്ടുള്ള ഒരു അവതാരമുണ്ടായിരുന്നു മോഹിനി മൂർത്തി എന്ന്. അപ്പോൾ ആ ശിവനും ആഗ്രഹിച്ചു ആ മോഹിനി മൂർത്തിയെ കാണണമെന്ന്. അങ്ങനെ ശിവൻ ഭഗവാനോട് തന്നെ ആവശ്യപ്പെടുകയുണ്ടായി, അങ്ങയുടെ ആ മനോഹരമായിട്ടുള്ള ആ മോഹിനി മൂർത്തിയുടെ അവതാരം എനിക്ക് ഒന്നുകൂടി കാണണമായിരുന്നു, എനിക്കൊന്ന് കാണണമായിരുന്നു എന്ന് പറയുകയും അതിന് പ്രകാരം മോഹിനി മൂർത്തി വീണ്ടും ആ ശിവന്റെ മുന്നിൽ അവതരിക്കുകയുണ്ടായി എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ധന്വന്തര മൂർത്തിയും 2 പ്രാവശ്യം അവതാരം എടുത്തതായിട്ട് പറയുന്നു. ആ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു ധന്വന്തരി ഭഗവാൻ വീണ്ടും അവതാരം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരിക്കല് അമൃതകലശവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ആ ദേവന്മാർക്ക് അമൃതകലശം നൽകുവാനായിട്ട്. പിന്നീട് വീണ്ടും അവതാരം എടുക്കുകയുണ്ടായി. അത് ഇന്ദ്രന്റെ ആവശ്യപ്രകാരം എല്ലാവർക്കും രോഗങ്ങളൊക്കെ, മനുഷ്യരൊക്കെ രോഗങ്ങളൊക്കെ വന്നിട്ട് കഷ്ടപ്പെടുന്നു അല്ലെ. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കാനായിട്ട് ആയുർവേദ ശാസ്ത്രം അത് പ്രചരിപ്പിക്കാൻ, അത് വെളിപ്പെടുത്താനായിട്ടൊക്കെ, വിവരിച്ചു തരാനായിട്ടൊക്കെ ധന്വന്തരി മൂർത്തിയോട് അവതാരം എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ കാശിയിലെ ദീർഘതപസ് എന്ന രാജാവ് ധന്വന്തരി മൂർത്തിയെ എപ്പോഴും ആരാധിച്ചിരുന്നു. അവർക്ക് പുത്രന്മാരുണ്ടായിരുന്നില്ല. അങ്ങനെ കഠിന തപസ് ചെയ്യുകയുണ്ടായി. അപ്പൊ അങ്ങനെ ധന്വന്തരി മൂർത്തി പ്രത്യക്ഷപ്പെട്ടപ്പോഴേ ആ രാജാവ് പറഞ്ഞു, അങ്ങ് തന്നെ എൻ്റെ പുത്രനായിട്ട് വരണമെന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ അത് പ്രകാരം ധന്വന്തരി മൂർത്തി ആ രാജാവിനെ പുത്രനായിട്ട് അവതരിക്കുകയുണ്ടായി. പിന്നീട് ആയുർവേദ ശാസ്ത്രം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി.
അപ്പോ ഇന്നും എന്താണ് ആ രോഗശാന്തിക്കും അതിനൊക്കെ ആയിട്ട് ധന്വന്തരി പൂജ, രോഗശമന പൂജ ഇതൊക്കെ ചെയ്യുന്നു ധന്വന്തരി മൂർത്തിക്ക്. കേരളത്തിലെ 2 സ്ഥലങ്ങളിലാണ് ധന്വന്തരി മൂർത്തി ഉള്ളത് എന്ന് തോന്നുന്നു. ഒന്ന് കണ്ണൂരുണ്ട്, വേറെ എവിടെയോ ഒരു സ്ഥലത്ത് കൂടി ഉണ്ടായതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ധന്വന്തരി മൂർത്തി ഭഗവാന്റെ തന്നെ അവതാരമാണ്. അത് എന്താണ് ആയുർവേദ മെഡിക്കൽ കോളേജിലായാലും ആയുർവേദ സ്ഥാപനങ്ങളിലായാലും ഒക്കെ ധന്വന്തരി മൂർത്തിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവര് പൂജകൾ ചെയ്യുന്നു, ധന്വന്തരി മൂർത്തിയോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തില് ഭഗവാന്റെ കൂടെ കാരുണ്യം കൊണ്ടാണ് രോഗത്തിന് ശമനമൊക്കെ ഉണ്ടാവുന്നത് അല്ലെ. അപ്പൊ ആയുർവേദ ഔഷധങ്ങളിൽ കുറെ ആ ഭഗവാന്റെ പേരിൽ കുറെ ഔഷധങ്ങൾ അറിയപ്പെടുന്നു. ധന്വന്തരം, അരിഷ്ടം ധന്വന്തരം, കഷായം ധന്വന്തരം, കുഴമ്പ് ധന്വന്തരം, തൈലം, അങ്ങനെ കുറെ ധന്വന്തരം, ഗുളിക, അങ്ങനെ കുറെ ധന്വന്തര എന്ന ഭഗവാന്റെ പേരിൽ തന്നെ അനേകം ഔഷധങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആയുർവേദത്തിന്റെ എല്ലാവർക്കും ആയുർവേദം അത് നൽകപ്പെടാനായിട്ട് വീണ്ടും ധന്വന്തരി മൂർത്തിയായിട്ട് അവതരിക്കുകയുണ്ടായി. അപ്പൊ ഈ മോഹിനി അവതാരം അത് ആ ഒരു ലീലയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുണ്ടായിരുന്നതായിരുന്നു. എന്നാൽ ധന്വന്തരി മൂർത്തിയെ എല്ലാവരും ഭക്തന്മാരൊക്കെ ആരാധിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. അടുത്ത ശ്ലോകം 18. ഓക്കെ, മിനി ബാലകൃഷ്ണ മാതാജി പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിലുണ്ടെന്ന്. എവിടെയാണ് മാതാജിയുടെ നാട് എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഞാൻ മാതാജി അൺമ്യൂട്ട് ചെയ്യാം. ഓക്കെ, മാതാജി എവിടെയാണ് ധന്വന്തരി ക്ഷേത്രം എവിടെയുള്ളത്? തൃശ്ശൂരാണോ? ഹരേ കൃഷ്ണ പ്രഭുജി, ഞങ്ങള് കോഴിക്കോടാണ് പ്രഭുജി. ഒരു 300, അതെ, 300-500 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് പ്രഭുജി. അവിടെ ധന്വന്തരി മൂർത്തി, നരസിംഹമൂർത്തി ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് പിന്നെ എന്തോ ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ എങ്ങാനും നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു 5 വർഷം മുന്നേ അത് രണ്ടാമത് റിന്യൂ ചെയ്ത് നല്ല ഒരു അമ്പലമായിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അതെ, കോഴിക്കോടും ഉണ്ട് അല്ലേ? ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ശ്ലോകം നമ്പർ 18 നരസിംഹ ഭഗവാന്റെ അവതാരത്തെ കുറിച്ചാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചതുർദശം നാരസിംഹം വിപ്രദൈത്യേന്ദ്രമൂർജിതം ദദാർക്കരൈചൈരൂരാ വേരകം കടകൃത. ചതുർദശം നാരസിംഹം വിഭദ്രൈതേന്ദ്രമൂർജിതം ദദാർക്കരൈചൈരൂരാ വേരകം കടകൃത. ചതുർദശം നരസിംഹം വിപ്രദൈത്യേന്ദ്രമൂർജിതം ദദാർക്കരൈചൈരൂരാ വേരകം കടകൃത. 2-3 പേര് ചൊല്ലിക്കൊടു. ആരൊക്കെ ചൊല്ലുന്നത്? സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ, ചൊല്ലിക്കൊടു മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ദശം നാരസിംഹം വിപ്രദൈത്യേന്ദ്രമൂർജിതം ദദാർക്കരൈചൈരൂരാ വേരകം കടകൃത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചതുർദശം നാരസിംഹം വിപ്രൈതൈത്യേന്ദ്രമൂർജിതം ദദാർക്കരൈചൈരൂരാ ഏരകാം കടകൃത്യത. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ചതുർദശം നാരസിംഹം വിപ്രദൈത്രേന്ദ്രമൂർജിതം ദദാർ കരജൈരുരാം വേരകാം കടകൃത്യതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചതുർദശനാരസിംഹം വിപ്രദൈത്യേന്ദ്രമൂർജിതം ദദാരാകരജൈപൂരദായേരകാം കടകൃത്യതാ. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചതുർദശം നാരസിംഹം വിപ്രദൈത്യേന്ദ്രമൂർജിതം ദദാർ കരജൈരൂരാ ഏരകാം കടകൃത്യതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്കതിന്റെ പദാനുപദാർത്ഥം വിവർത്തനവും നോക്കാം. ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ചാതുർദശം ശ്രേണിയിൽ 14-ാമത്തെ നാരസിംഹം അർദ്ധ നരനും അർദ്ധ കേസരിയുമായ ഭഗവത് അവതാരം ബിബ്രൽ ആഗമിച്ചു. ദൈത്യ ഇന്ദ്രം നാസ്തികരുടെ രാജാവ് ഊർജിതം ദൃഢമായി നിർമ്മിക്കപ്പെട്ട ദദാര രണ്ടായി പിളർക്കുന്നു. കരജേഹ് നഖങ്ങളാൽ ഊരത മടിത്തട്ടിൽ ഏരകാം ഈറ അഥവാ ചൂരൽ കടകൃത് ദാരുകർമ്മൻ അഥവാ ആശാരി യഥാ സമാനമായി സദൃശ്യമായി. 14-ാം അവതാരത്തിൽ ഭഗവാൻ നരസിംഹദേവനായി പ്രത്യക്ഷപ്പെടുകയും നാസ്തികനായ ഹിരണ്യകശിപിന്റെ ദൃഢശരീരത്തെ ദാരുകർമ്മൻ ഈറ പിളർക്കുന്ന ലാഘവത്തോടെ തന്റെ കൂർത്ത നഖങ്ങളാൽ രണ്ടായി പിളർക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ 14-ാമത്തെ അവതാരമാണ് നരസിംഹദേവനായിട്ട് ഇവിടെ പറയുന്നത് അല്ലെ. എന്താണ്? ആ അസുരനായിട്ടുള്ള ഹിരണ്യകശിപിനെ വധിക്കുന്നതിനായിട്ടാണ് ഭഗവാൻ അവതരിച്ചിട്ടുള്ളത് അല്ലെ. ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നു ഒരു ആശാരി അല്ലെ, അദ്ദേഹം ഈറ പിളർന്നിട്ട് അത് പിളർക്കുന്നത് പോലെ, അങ്ങനെ അതുപോലെ ലാഘവത്തോടെ വളരെ എളുപ്പമായിട്ട് ഭഗവാന്റെ കൂർത്ത നഖങ്ങളെ രണ്ടായിട്ട് പിളർക്കുകയും ചെയ്തു അല്ലെ. ഇതിനെക്കുറിച്ച് ജയദേവ ഗോസ്വാമിയമ്മ ദശാവതാര കീർത്തനത്തിൽ പാടുന്നു. തവ കര കമലവരേനകാം അത്ഭുത ശൃംഗ ദളിതാ ഹിരണ്യകശിപു തനുഭൃംഗ കേശവധൃത നരഹരിരൂപ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ. അജയദേവ ഗോസ്വാമി പറയുന്നു, ഭഗവാൻ നരസിംഹ ഭഗവാൻ തൻ്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ട് ഒരു വണ്ടിനെ ഞെരിച്ചമർത്തുന്നത് പോലെ ആ ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർക്കുകയുണ്ടായി എന്ന് പറയുന്നു. അപ്പോ നരസിംഹ ഭഗവാൻ എപ്പോഴാണ് അവതരിച്ചിട്ടുണ്ടായിരുന്നത്? ആർക്കാണ് അറിയാം? കൈ ഉയർത്തിക്കോളൂ. നരസിംഹ ഭഗവാൻ ഏത് യുഗത്തിലാണ് അവതരിച്ചത്? ഇപ്പോഴും ഉണ്ടോ? നരസിംഹ ഭഗവാൻ ഇപ്പോഴും ഉണ്ടോ? ആർക്കറിയാം? കൈ ഉയർത്തിയാൽ. ഓക്കെ, ഞാൻ പറയാം. അപ്പൊ നരസിംഹ ഭഗവാൻ സത്യയുഗത്തിലാണ് ഇവിടെ അവതരിച്ചതായിട്ട് പറയുന്നത് അല്ലെ. സത്യയുഗത്തിലാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും ഒക്കെ എല്ലാവരെയും ദേവന്മാരെയൊക്കെ ദ്രോഹിക്കുകയും എല്ലാവരെയും മാനവരെ എല്ലാവരെയും ദ്രോഹിക്കുകയും ചെയ്തല്ലേ. അപ്പോഴാണ് ആ ഹിരണ്യാക്ഷനെ വധിക്കാനായിട്ട് വരാഹമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ചതല്ലേ. അത് നമ്മൾ പഠിച്ചു, ഹിരണ്യാക്ഷനെ വധിച്ചു അല്ലെ. ആ ഹിരണ്യാക്ഷനെ വധിച്ചതിനോടുള്ള ആ ദേഷ്യം തീർക്കാനായിട്ടാണ് ഹിരണ്യകശിപു നാരായണനെ വധിക്കും ഞാൻ എന്ന്, ഭഗവാനെ ഇല്ലാതാക്കുമെന്ന് ആ പ്രതിജ്ഞ എടുക്കുകയും അങ്ങനെ കഠിന തപസ് ചെയ്യുകയും ചെയ്തല്ലേ. അപ്പോ ആ നരസിംഹ ഭഗവാൻ
ആ സത്യയുഗത്തിലല്ല, ഇപ്പോഴും ഇവിടെയുണ്ട്. അപ്പോ നമ്മൾ ഐസ്കോണിലൊക്കെ എല്ലാ ദിവസവും നരസിംഹ ഭഗവാന് ആരതി സമർപ്പിക്കുന്നു. പൂജകള് രാവിലെയും വൈകിട്ടും ഒക്കെ നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നു, പൂജകൾ സമർപ്പിക്കുന്നുണ്ട്. നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു നമ്മളെ ഭക്തിയിലുള്ള തടസ്സങ്ങളൊക്കെ നീക്കുവാനായിട്ട് അല്ലെ. നമ്മള് മറ്റുള്ള തടസ്സങ്ങളൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് ആരെയാണ് സമീപിക്കുക? വിഘ്നേശ്വരനെ അല്ലെ. അപ്പോ ആ വിഘ്നേശ്വരനെ എല്ലാ തടസ്സങ്ങളും നീക്കാനായിട്ട് സമീപിക്കുന്നു അല്ലെ. എന്നാൽ ആ ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നു, യത് പാദ പല്ലവയുഗം വിദിതായ കുംഭാദ്വന്ദ്വേ പ്രണാമ സമയേസ ഗണാധിരാജ വിഘ്നാൻ വിഹന്തുമലമസ്യ ജഗത്രയസ്യ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഈ 3 ലോകങ്ങളിലുള്ള വിഘ്നങ്ങളും തീർക്കാനായിട്ട് കൊമ്പും തുമ്പിക്കൈയുമുള്ള ആ വിഘ്നേശ്വരൻ ഗണേശൻ ആരുടെ പദങ്ങളാണോ പിടിച്ചിട്ടുള്ളത്, ആ ഗോവിന്ദനെ, ആ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് ബ്രഹ്മാവ് ബ്രഹ്മസംഹിതയിൽ പറയും. അപ്പോ അതേ ഗോവിന്ദൻ, അതേ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് നരസിംഹ ഭഗവാനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ആ നരസിംഹ ഭഗവാനെയാണ് വിഘ്നേശ്വരൻ എല്ലാ വിഘ്നങ്ങളും തീർക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നത്. ആ നരസിംഹ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എല്ലാ വിഘ്നങ്ങളും ഇല്ലാതാക്കുന്നത്. അപ്പോ ആ ഭക്തിയിലെ എല്ലാ തടസ്സങ്ങളും നീക്കാനായിട്ട് അതുകൊണ്ട് നമ്മള് നരസിംഹ ഭഗവാനെയാണ് പ്രാർത്ഥിക്കുക. അതിന്റെ നരസിംഹ ഭഗവാനെ പ്രണമിക്കുമ്പോൾ നമ്മൾ പറയും, സർവഭക്തി വിഘ്ന വിനാശനകാരി നരസിംഹദേവ ഭഗവാൻ കി ജയ് എന്ന് പറയും. ഭക്തിയിലുള്ള സർവ വിഘ്നങ്ങളും നശിപ്പിക്കുന്നതാണ്, എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് നരസിംഹ ഭഗവാൻ. അപ്പോൾ ഭക്തന് വേണ്ടിയിട്ട് അല്ലെ, നരസിംഹ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവതരിച്ചിട്ടുള്ളത്? ഒരു ഭക്തനെ സംരക്ഷിക്കാനായിട്ട് മാത്രം എടുത്തിട്ടുള്ള അവതാരമാണ് അല്ലെ. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു, പരിത്രാണായ സാധൂനാം അല്ലെ വിനാശായ ച ദുഷ്കൃതാം. ആ സാധുക്കളെ, ആ ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനാണ് ആദ്യം പ്രാധാന്യം നൽകുന്നത് അല്ലെ. ഭഗവാന്റെ ശക്തി തന്നെ മതി, ഭഗവാന്റെ ആയുധങ്ങൾ തന്നെ മതി അല്ലെ, ഭഗവാന്റെ വിസ്തരണങ്ങൾ മതി മറ്റുള്ള ശത്രുക്കളെയൊക്കെ ഇല്ലാതാക്കുന്നതിനല്ലേ. എന്നാൽ ഭഗവാന്റെ ഭക്തനെ സംരക്ഷിക്കാനായിട്ട് ഭഗവാൻ തന്നെ വരുന്നു അല്ലെ. അപ്പോ അതെന്താണ്, പലർക്കും സംശയമുണ്ട്, എന്തിനാണ് ഭഗവാൻ തന്നെ ഭഗവാന്റെ ഭക്തനെ സംരക്ഷിക്കാനായിട്ട് അല്ലെ. അപ്പൊ അതിന്റെ അക്ബറിന്റെയും ബീർബലിന്റെ ഒരു കഥ പറയും അക്ബറിന് വിശ്വാസമില്ല, ഭഗവാൻ എന്തിനാണ് നേരിട്ട് വരുന്നത്, അതിന്റെ ആവശ്യം എന്താണെന്നൊക്കെ. അപ്പൊ ആ ബീർബല് ഒരിക്കലും കാണിച്ചു കൊടുക്കാൻ, ഇതിന്റെ ഉത്തരം ഞാൻ നാളെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് അക്ബറിന്റെ മകന്റെ രൂപത്തിൽ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് അത് അവിടെ അവിടെ വെള്ളത്തിൽ കൊണ്ടിട്ടു, അവിടെയുള്ള ആ കുളത്തിൽ കൊണ്ടിട്ടു. അപ്പോ ഈ അക്ബർ വരുന്ന സമയമായപ്പോൾ അവിടെ കൊണ്ടിട്ടു. അക്ബർ കാണുന്നു ഈ കുട്ടി അവിടെ വെള്ളത്തിൽ വീണ് കിടക്കുന്നു. അക്ബർ വിചാരിച്ചു ഇത് തന്റെ മകനാണ്, ശരിയായ മകനാണെന്ന് വിചാരിച്ചിട്ട് അക്ബർ ഉടനെ ആ വെള്ളത്തിൽ ചാടിയിട്ട് ആ കുട്ടിയെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അപ്പൊ അപ്പോഴാണ് ഇത് പ്രതിമ ഉണ്ടാക്കിയിട്ടതാണെന്ന് മനസ്സിലായത്. അപ്പോ ആ ബീർബലി ചോദിച്ചു, എന്തിനാണ് അങ്ങ് ഈ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയത്? അങ്ങക്ക് എത്രയോ ഭടന്മാരുണ്ട്, ഞാനുണ്ട്, ഞങ്ങളോട് അല്ലെ ഭടന്മാരോട് പറഞ്ഞാൽ മതിയില്ലേ രക്ഷിക്കാനായിട്ട്, അങ്ങ് എന്തിനാണ്? ഞാൻ എൻ്റെ മകനായതുകൊണ്ട് ഞാൻ ചാടിയതെന്ന് പറഞ്ഞു. അപ്പോ ആ ബീർബലി പറഞ്ഞു, ഇന്നലെ അങ്ങ് ചോദിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇത് തന്നെയാണ്. ഭഗവാന്റെ ഭക്തന്മാരെ, ഭഗവാന്റെ മക്കളെ സംരക്ഷിക്കാനായിട്ട് ഭഗവാൻ തന്നെ നേരിട്ട് അവതരിക്കും. അപ്പോഴാണ് ആ അക്ബറിനെ മനസ്സിലായത് തന്റെ ചോദ്യത്തിന്റെ ഉത്തരം ഇതായിരുന്നു. അപ്പോ ആ അക്ബർ അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വൃന്ദാവനത്തിലൊക്കെ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കുന്നതിനൊക്കെ ആ ഗോസ്വാമിമാരെ അവരൊക്കെ സഹായിച്ചിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ പുത്രൻ വന്നിട്ട് അതൊക്കെ ഇടിച്ച് തകർക്കുകയുണ്ടായി. അപ്പോ അങ്ങനെയാണ് കലിയുഗത്തിൽ അല്ലെ, എന്താണ് ആ തമോ ഗുണം അതൊക്കെ ഉള്ളവര് അങ്ങനെയുള്ള അധാർമികമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യും അല്ലെ. അപ്പോൾ ഇവിടെ പറഞ്ഞു തരുന്നത് ഒരു ഭക്തനെ സംരക്ഷിക്കാനായിട്ട് മാത്രമാണ് നരസിംഹ ഭഗവാൻ ഈ അവതാരം എടുത്തിട്ടുള്ളത് അല്ലെ. അപ്പോ ആ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, സത്യം വിധാതും നിജഭക്ത ഭാഷിതം നിജഭൃത്യ ഭാഷിതം. എന്താണ്, ആ ഭഗവാന്റെ ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട്, ആ ഭക്തപ്രഹ്ലാദന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് നരസിംഹദേവനായിട്ട് ഇങ്ങനെ അവതാരം എടുത്തിട്ടുള്ളത് അല്ലെ. അപ്പോ നരസിംഹദേവനായിട്ട് ഇങ്ങനെ ഒരു അവതാരം എടുക്കാനായിട്ട് ഭഗവാന്റെ സ്വന്തം ഇഷ്ടത്തിനാണ് മറ്റുള്ള അവതാരങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് അല്ലെ. എന്നാൽ ഹിരണ്യകശിപു ഇങ്ങനെ ഒരു അവതാരം എടുക്കാനായിട്ട് ഭഗവാനെ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുക ചെയ്തത് അല്ലെ. എന്തൊക്കെയാണ്, ആ കഠിന തപസ്സനുഷ്ഠിച്ചു ബ്രഹ്മദേവനെ
പ്രത്യക്ഷപ്പെടുത്തി അല്ലെ. എന്നിട്ട് എന്താണ് ആദ്യം വരം ചോദിച്ചിട്ടുള്ളത്? എനിക്ക് മരണമില്ലാത്ത അവസ്ഥ വേണം അല്ലെ. ബ്രഹ്മദേവൻ പറഞ്ഞു ഞാൻ തന്നെ മരിക്കും അല്ലെ. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനാർത്ഥം. ആ ബ്രഹ്മാവും മരിക്കും അല്ലെ. നമ്മുടെ പോലുള്ള ആയുസ്സല്ല അല്ലെ. ബ്രഹ്മാവിന്റെ ആയുസ് കോടിക്കണക്കിന് വർഷങ്ങളുണ്ട്. അപ്പൊ ആ ബ്രഹ്മാവിനും നാശമുണ്ട് അല്ലെ. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു വരം തരാൻ സാധിക്കില്ല. അപ്പോ എന്താണ് ആ ഹിരണ്യകശിപു മറ്റുള്ള കുറെ വരങ്ങൾ ചോദിക്കുകയുണ്ടായി അല്ലെ. എനിക്ക് എന്നെ ദേവന്മാരോ അസുരന്മാരോ ഒന്നും വധിക്കരുത് അല്ലെ. മൃഗങ്ങളാലോ മനുഷ്യരാലോ കൊല്ലപ്പെടരുത് അല്ലെ. ആയുധങ്ങളാൽ എന്നെ കൊല്ലരുത്. ആകാശത്തോ ഭൂമിയിലോ വെച്ച് കൊല്ലരുത് അല്ലെ. പകലും രാത്രിയോ കൊല്ലരുത്. അങ്ങനെ ധാരാളം വരങ്ങൾ നേടിയെടുക്കുകയുണ്ടായി അല്ലെ. ആ ഹിരണ്യകശിപു വിചാരിച്ചു ഇനി എന്നെ ആർക്കും വധിക്കാൻ സാധിക്കില്ല അല്ലെ. അങ്ങനെ അഹങ്കരിച്ച് നടക്കുകയായിരുന്നു അല്ലെ. എന്താണ് ആ ഭഗവാന് എല്ലാറ്റിനെയും എന്താണ് നശിപ്പിക്കുന്ന കാലമാണെന്ന് നമ്മൾ ഭഗവത്ഗീത പഠിച്ചല്ലേ. ഭഗവാനെ നശിപ്പിക്കാൻ പറ്റാത്തതായിട്ട് ഇവിടെ യാതൊന്നുമില്ല അല്ലെ. അങ്ങനെ ആ ഹിരണ്യകശിപു ഇത്രയും വരങ്ങളൊക്കെ നേടിയതിന്റെ ബലത്തില് എല്ലാവരെയും ദ്രോഹിക്കാൻ തുടങ്ങി അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് ഇല്ലാതാക്കാനായിട്ട് ആ ഭക്തപ്രഹ്ലാദനെ കുറേ തവണ ശ്രമിക്കുകയുണ്ടായി അല്ലെ. ഭക്തപ്രഹ്ലാദന് എവിടുന്നാണ് ഈ എന്താണ് ആ കൃഷ്ണാബോധം ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത്? ആ നാരദമുനിയിൽ നിന്നല്ലേ. നമ്മൾ പഠിച്ചു നാരദമുനി അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാന്റെ ഭക്തനാണ് അല്ലെ. വ്യാസദേവന് തന്നെ എല്ലാ ഉപദേശങ്ങളും നൽകിയിട്ടുള്ളത് ആ നാരദമുനിയാണ് അല്ലെ. അതേ നാരദമുനി തന്നെയാണ് ആ ഭക്തപ്രഹ്ലാദന് ഉപദേശങ്ങൾ നൽകിയിട്ടുള്ളത്. എപ്പോഴാണ് ഭക്തപ്രഹ്ലാദൻ ആ കയാതുവിന്റെ ഗർഭത്തിലിരിക്കുന്ന അവസരത്തിലാണ് ആ കയാതുവിന് നൽകിയിട്ടുള്ള ഉപദേശങ്ങളാണ്. ഹിരണ്യകശിപു തപസ്സിനായി പോയപ്പോഴേ ആ കയാതുവിനെ ദേവന്മാരൊക്കെ തട്ടിക്കൊണ്ടുപോവുകയുണ്ടായിരുന്നു വധിക്കാനായിട്ട്. അപ്പോൾ ആ നാരദമുനി വന്നിട്ട് അവിടെ വെച്ചിട്ട് അവരെ തടയുകയുണ്ടായി. അവര് പറഞ്ഞു ദേവന്മാർ പറഞ്ഞു ഇനി വേറൊരു ഹിരണ്യകശിപുവിനെയാണ് ഈ സ്ത്രീ പ്രസവിക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഈ സ്ത്രീയെ ഉടനെ തന്നെ വധിക്കണമെന്ന്. എന്നാലേ നാരദമുനി പറഞ്ഞു ഒരു ഭഗവാന്റെ പ്രിയ ഭക്തനാണ് ഈ സ്ത്രീയുടെ ഗർഭത്തിലുള്ളത്, അതുകൊണ്ട് ഒരിക്കലും വധിക്കരുത് എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ നാരദമുനി തന്നെ സംരക്ഷിച്ച് കൊണ്ടുപോവുകയുണ്ടായി. അങ്ങനെ നാരദമുനി ഭഗവാനെ കുറിച്ചുള്ള ധാരാളം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി അദ്ദേഹത്തിന്. അന്നേരം അതൊക്കെ ആ ഭക്തപ്രഹ്ലാദൻ ഗർഭാവസ്ഥയിലുണ്ടായിരുന്ന ഭക്തപ്രഹ്ലാദൻ കയാതു ഉറങ്ങുകയുണ്ടായി ഇതൊക്കെ കേട്ടിട്ട് കൽപ്പം കഴിഞ്ഞപ്പോൾ. എന്നാൽ ഭക്തപ്രഹ്ലാദൻ ഇതൊക്കെ ആ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന ഭക്തപ്രഹ്ലാദൻ ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ മഹിമകളെ കുറിച്ചും ഭക്തിത സേവനത്തെക്കുറിച്ചൊക്കെ നാരദമുനിയിൽ നിന്നും കേട്ടിരുന്നു അല്ലെ. അപ്പൊ അത് പ്രകാരം ആ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ നാമം ജപിക്കുകയും ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യും, മറ്റുള്ളവർക്ക് കൃഷ്ണാബോധം നൽകുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ഈ മകന്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പിതാവ് ആസുര ഗുരുവായിട്ടുള്ള ശുക്രാചാര്യരുടെ മക്കളായിട്ടുള്ള ഷണ്ട അമർക്ക സ്കന്ദ അമർക്ക എന്നിവരെ അവിടെ ഗുരുകുലത്തില് അവരുടെ കീഴിൽ വിദ്യ അഭ്യസിപ്പിക്കാനായിട്ട് അവിടേക്ക് അയക്കുകയുണ്ടായി. കുട്ടികളെയും മറ്റുള്ള അസുരന്മാരുടെ കുട്ടികളെയും ഒക്കെ പഠിപ്പിക്കുന്നതിനായിട്ട്. ഭക്തപ്രഹ്ലാദൻ ആ അസുരന്മാരുടെ കുട്ടികളായിട്ടുള്ള തന്റെ കൂട്ടുകാരെയൊക്കെ അവർക്കും ഭഗവാന്റെ തിരുനാമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഭഗവാനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഈ അസുര ഗുരുക്കന്മാരെന്താണ് പഠിപ്പിച്ചത്? ഓം ഹിരണ്യായ നമ, ഓ ഹിരണ്യകശിപേ നമ എന്നൊക്കെ ജപിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാം തരുന്നത് ഹിരണ്യകശിപുവാണ്, അതുകൊണ്ട് ഹിരണ്യകശിപുവാണ് ദൈവം, അങ്ങനെയാണ് ജപിക്കാനാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഭക്തപ്രഹ്ലാദൻ എന്നാല് അതിന് തയ്യാറായില്ല അല്ലെ. ആ ഭഗവാന്റെ നാമമാണ് ജപിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ കൂട്ടുകാരോടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് പറയുകയുണ്ടായി. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് ആ ഹിരണ്യകശിപുവിന് കോപം വരികയും ആ ഷണ്ടാമർക്ക് അവരോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തു. നിങ്ങൾ എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതെന്നല്ല ഇത്, നമ്മൾ പഠിപ്പിക്കുന്നതൊന്നും ഈ കുട്ടികൾ ഒന്നും അനുസരിക്കുന്നില്ല, ഇവരെ വേറെ ആരോ പഠിപ്പിച്ചു വിട്ടതാണ് ഇതൊക്കെ പറഞ്ഞു. അപ്പൊ ആ ഹിരണ്യകശിപു വന്നിട്ട് ചോദിക്കുന്നു ഭക്തപ്രഹ്ലാദനോട്, നിനക്ക് എവിടുന്നാണ് ഈ അറിവൊക്കെ കിട്ടുന്നത്? നിനക്ക് എവിടുന്നാണ് ഈ ശക്തിയൊക്കെ, എന്നെ ധിക്കരിക്കാനുള്ള ഈ ശക്തിയും ഇതൊക്കെ കിട്ടുന്നത്, അറിവൊക്കെ? അപ്പൊ ആ ഹിരണ്യകശിപുവിനോട് ഭക്തപ്രഹ്ലാദൻ പറഞ്ഞു, അങ്ങയുടെ ഹൃദയത്തിലിരിക്കുന്ന അതേ
ഭഗവാൻ തന്നെയാണ് എനിക്കും ശക്തി നൽകുന്നത്, എല്ലാവർക്കും ശക്തി നൽകുന്നവർക്ക്, എല്ലാവർക്കും ജ്ഞാനം നൽകുന്നത് എന്നൊക്കെ ആ ഹിരണ്യകശിപുവിനോട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഹിരണ്യകശിപു പറഞ്ഞു ഈ നാമം ജപിക്കുന്നത് വിടാനായിട്ട്, എന്നാൽ തയ്യാറായില്ല അല്ലെ. അങ്ങനെ ആ ഭക്തപ്രഹ്ലാദനെ പലതരത്തിലും ദ്രോഹിക്കുകയുണ്ടായി അല്ലെ. തിളക്കുന്ന എണ്ണയിലിട്ട് വധിക്കാനായിട്ട് നോക്കിയല്ലേ, മാതാവിന്റെ കയ്യിൽ പാലില് വിഷം ചേർത്തിട്ട് കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതിൽ നിന്നും ഭഗവാൻ രക്ഷപ്പെടുത്തുകയുണ്ടായി. പിന്നെ വിഷസർപ്പങ്ങളുടെ ഇടയിലിടുകയുണ്ടായി, തിളക്കുന്ന എണ്ണയിലിടുകയുണ്ടായി, മതയാനയെ കൊണ്ട് ചവിട്ടിക്കുകയുണ്ടായി. അങ്ങനെ പലതരം. ഹോളികയുടെ മടിയിൽ ഹോളികക്ക് വരം ലഭിച്ചിരുന്നു, എന്താണ് ആ കത്തിച്ചാമ്പലാവില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോ ആ ഭക്തപ്രഹ്ലാദനെ മടിയിലിരുത്തിയിട്ട് ഹോളിക ആ പ്രഹ്ലാദനെ അപായപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ആ ഹോളിക തന്നെ കത്തിച്ചാമ്പലായി. അപ്പൊ അതാണ് ഹോളിയായിട്ട് ആഘോഷിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ പലതരത്തിലും ഭക്തപ്രഹ്ലാദനെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടും യാതൊന്നും ചെയ്യാൻ സാധിച്ചില്ല അല്ലെ. അപ്പോ ആരാണ് ചെയ്യുന്നത്? സ്വന്തം പിതാവ് തന്നെ അല്ലെ. സംരക്ഷിക്കേണ്ട സ്വന്തം പിതാവ് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് അല്ലെ. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ എന്തെങ്കിലും എന്താണ് അസ്വാരസ്യങ്ങൾ, ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും ഇനി നമുക്ക് ഭക്തിയൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ, ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതൊക്കെ പതുക്കെ പതുക്കെ വിടാനായിട്ട് ശ്രമിക്കും അല്ലെ. എന്നാല് പ്രഭുപാദരും നമ്മുടെ ഗുരുമഹാരാജൊക്കെ ചോദിക്കും, പല ആളും നമുക്ക് ഡിഫിക്കൽട്ടാണ് ഭക്തി ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ചോദിക്കും, നിങ്ങൾ ഭക്തപ്രഹ്ലാദൻ അനുഭവിച്ചപ്പോഴുള്ള വിഷമങ്ങളൊന്നും നിങ്ങൾ അനുഭവിക്കുന്നില്ലല്ലോ, നിങ്ങളെ പിതാവ് നിങ്ങൾക്ക് വിഷം തരുന്നില്ലല്ലോ, നിങ്ങളെ പിതാവ് നിങ്ങളെ എന്താണ് തീയിലിട്ട് നശിപ്പിക്കാൻ നോക്കുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ഭക്തപ്രഹ്ലാദൻ എത്രമാത്രം സഹിച്ചിട്ടുണ്ടെന്ന് നമ്മൾ ഓർക്കണം എന്ന് പറയും. അപ്പൊ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിസാരമായിട്ടുള്ളതാണ് അല്ലെ. ഭക്തപ്രഹ്ലാദൻ അത്രയും അനുഭവിക്കുകയുണ്ടായി. ഭക്തപ്രഹ്ലാദന്റെ ആ ലീലകൾ ഭാഗവതം 7-ാം സ്കന്ധം ഭക്തപ്രഹ്ലാദനെ കുറിച്ച് വിവരിക്കുന്നതാണ്. ആ ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധം വായിച്ചിട്ട് പ്രഭുപാദരി പലപ്പോഴും ഇരുന്ന് കരയുമായിരുന്നു. എന്താണ് അത്രയും സഹിച്ചിട്ടുണ്ടായിരുന്നു ഭക്തപ്രഹ്ലാദൻ. പ്രഭുപാദരും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതും പലതരത്തിലുള്ള വിഷമങ്ങളും ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ പ്രഭുപാദർക്ക് ശക്തി നൽകിയിട്ടുള്ളത് ഈ ഭക്തപ്രഹ്ലാദന്റെ ആ അനുഭവങ്ങൾ, ലീലകളൊക്കെ തന്നെയായിരുന്നു. പ്രഭുപാദർ അതൊക്കെ വായിച്ചിട്ട് അത്രമാത്രം നമുക്കൊക്കെ വേണ്ടിയിട്ട് കൃഷ്ണാബോധം നൽകാനായിട്ട് അത്രയും യാതനകളൊക്കെ സഹിച്ചു എന്ന് പറയും. അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവും ഗദാധര പണ്ഡിറ്റും ഈ പ്രഹ്ലാദനെ കുറിച്ചുള്ള ശ്രീമദ് ഭാഗവതം 7-ാമത്തെ സ്കന്ധം വായിച്ചിട്ട് എപ്പോഴും കരയുമായിരുന്നു, ആ ലീലകളെ കുറിച്ചിട്ട് ഓർത്തിട്ട്. അപ്പോ അങ്ങനെ എന്താണ് അത്രയും ഭക്തപ്രഹ്ലാദനെ അത്രയും ദ്രോഹിച്ചിട്ട് എത്ര വരെ ഈ ഹിരണ്യകശിപു എത്ര വരെ ദ്രോഹിക്കുന്നു എന്നുള്ളത് നോക്കി അവസാനമായപ്പോഴേ നരസിംഹദേവൻ തന്നെ ആ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കാനായിട്ട് വരികയുണ്ടായി അല്ലെ. അപ്പോ ആ ഭക്തപ്രഹ്ലാദനെ എല്ലായിടത്തും ഭഗവാനെ കാണാൻ സാധിച്ചു അല്ലെ. ആ ഭക്തപ്രഹ്ലാദനോട് ചോദിച്ചു, നിന്റെ നാരായണൻ എവിടെയാണ്? നീ എല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞല്ലേ. അപ്പോ ആ ഒരു തൂണ് കാണിച്ചിട്ട് ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചാലേ, ഈ തൂണിലും എന്റെ ഭഗവാനുണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പോ ആ ഹിരണ്യകശിപുവിനെ അറിയാം, ഹിരണ്യകശിപു നിർമ്മിച്ചിട്ടുള്ളതാണ് ആ കൊട്ടാരം. ഹിരണ്യകശിപുവിനെ അറിയാം ഈ തൂണില് ഒരിക്കലും ഭഗവാൻ ഉണ്ടാവില്ല. എന്താണ് അതൊക്കെ ഹിരണ്യകശിപുവിന്റെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കിയത്, ഇതിൻ്റെ അകത്ത് ഒരിക്കലും ഭഗവാൻ ഉണ്ടാകാനായിട്ട് സാധ്യതയില്ല അല്ലെ. അപ്പൊ ആ ഹിരണ്യകശിപുവിന് അത്ര ആത്മവിശ്വാസമുണ്ട്, ഇതിൻ്റെ അകത്ത് ഭഗവാൻ ഒരിക്കലും ഉണ്ടാവില്ല എന്നല്ലേ. എന്നാൽ ഭക്തപ്രഹ്ലാദന് ദൃഢവിശ്വാസം ഉണ്ടായിരുന്നു, ഭഗവാൻ എല്ലാറ്റിലും ഉണ്ട്, എവിടെ വേണമെങ്കിലും ഭഗവാന് പ്രത്യക്ഷപ്പെടാം അല്ലെ. അപ്പൊ ഭഗവാൻ ആ തൂണ്, ആ ഹിരണ്യകശിപു ആ തൂണ് വാളുകൊണ്ട് വെട്ടുന്ന അവസരത്തില് നരസിംഹദേവൻ പുറത്തേക്ക് വന്നല്ലേ, ഉഗ്ര നരസിംഹദേവനായിട്ട് ആ ലോകത്തെ തന്നെ നടുക്കിക്കേണ്ടെന്ന് പറയുന്നു. അത്രയും ഭയാനകമായിട്ടുള്ള എല്ലാവരെയും പേടിപ്പെടുത്തുന്നതാണ് ആ രൂപം അല്ലെ. അങ്ങനെ ആ ഹിരണ്യകശിപുവിനെ എന്താണ് ബ്രഹ്മദേവൻ ആരാണ്? ഭഗവാന്റെ ഭക്തനാണ് അല്ലെ. ഒരു ഭക്തൻ കൊടുത്തിട്ടുള്ള വരങ്ങൾ ഒരിക്കലും പാഴായി പോകരുത്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഹിരണ്യകശിപുവിനെ നരസിംഹ ഭഗവാൻ വധിക്കുകയുണ്ടായി അല്ലെ. ഭൂമിയിലോ ആകാശത്തോ വെച്ചായിരുന്നില്ല, തൻ്റെ മടിയിൽ വെച്ചിട്ടായിരുന്നു വധിച്ചിട്ടുള്ളത് അല്ലെ. പിന്നെ എന്താണ് പകലോ രാത്രിയുമായിരുന്നില്ല, സന്ധ്യാസമയത്തായിരുന്നു അല്ലെ. പിന്നെ അകത്തോ പുറത്തോ വെച്ചായിരുന്നില്ല, ആ വാതിൽപ്പടിയിൽ വെച്ചായിരുന്നു. പിന്നെന്താണ് ആയുധങ്ങൾക്ക് വേണ്ടി വന്നില്ല അല്ലെ. ഭഗവാന്റെ കൈവിരലിലെ ആ കൂർത്ത നഖങ്ങൾ കൊണ്ടാണ് ആ മാറിടം പിളർക്കുകയുണ്ടായത്. അപ്പൊ അങ്ങനെ ആ ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി അല്ലെ. അപ്പോ ഈ ഹിരണ്യകശിപുവിനെ വധിച്ചിട്ട് നരസിംഹ ഭഗവാൻ കൈയൊക്കെ ശുദ്ധിയാക്കിയിട്ടുള്ള ഒരു
നദി അവിടെ മായാപ്പൂരിൽ നിങ്ങൾക്ക് പോയാൽ കാണാൻ സാധിക്കും. അവിടെ നരസിംഹപ്പള്ളി എന്നൊരു ക്ഷേത്രമുണ്ട്. അവിടെ ആ നരസിംഹ ഭഗവാൻ ഈ ഹിരണ്യകശിപുവിന്റെ കൊടലുമാല എടുത്തിട്ട് മാലയാക്കിയിട്ട് അണിയുകയുണ്ടായി. ആ മാല ഇട്ടിട്ടുള്ള അവിടെ ആ ആൽമരം അവിടെയുണ്ട്. അപ്പൊ അവിടെ ഇപ്പോഴും പോയി കഴിഞ്ഞാല് ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ ഞാൻ അവിടെ വള്ളി ഒരു റൗണ്ടായിട്ട് അവിടെ ഒരു മാലയുടെ രൂപത്തിൽ ഞാൻ എന്നിട്ട് എനിക്ക് ഈ ലീലകളെ കുറിച്ചൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു അവിടെ അതാ ഒരു മാല പോലെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നീടാണ് അതിന്റെ പ്രാധാന്യം പറഞ്ഞത്. അത് ഹിരണ്യകശിപുവിന്റെ കൊടലുമാല അവിടെ ആ നരസിംഹ ഭഗവാൻ അവിടെ ഇട്ടിട്ടുള്ള ആ സ്ഥലമാണ് ആ ആൽമരത്തിൽ. അപ്പൊ അത് ഇപ്പോഴും ആൽമരം ആ ഒരു കൊടലുമാലയുടെ ഒരു മാലയുടെ രൂപത്തിൽ അവിടെ നിങ്ങൾക്ക് ഇപ്പോഴും പോയാൽ കാണാൻ സാധിക്കും. പിന്നെ അവിടെ ആ ദേവലോകമൊക്കെ ആക്രമിച്ച് ഹിരണ്യകശിപു ആക്രമിച്ചപ്പോൾ ആ ദേവന്മാരൊക്കെ അവിടെയാണ് വന്ന് കഴിഞ്ഞിട്ടുള്ളതെന്ന് പറയും. അപ്പോ അവിടെ അനേകം ലീലകൾ നടന്നിട്ടുണ്ട് ആ മായാപ്പൂരിൽ. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഇപ്പോഴും പോയാലേ കാണാൻ സാധിക്കും ആ സ്ഥലം. അവിടെ അവിടെയുള്ള വിഗ്രഹം ആ ഹിരണ്യകശിപുവിനെ വധിക്കുന്ന രൂപത്തിലുള്ളതാണ്. പിന്നെ നമ്മുടെ മായാപ്പൂരിൽ തന്നെ നമ്മുടെ ഇസ്കോണിന്റെ ക്ഷേത്രത്തിലും നരസിംഹ ഭഗവാന്റെ വലിയ വിഗ്രഹമുണ്ട്. അവിടെ എല്ലാ ദിവസവും പൂജകൾ ചെയ്യുന്നു. അത് പഴയ കാലത്ത് ധാരാളം ആൾക്കാർ പ്രഭുപാദർക്ക് അന്നത്തെ കാലത്ത് ഇതേയുള്ള ശിഷ്യന്മാരൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അന്നത്തെ കാലത്ത് കൊള്ളക്കാരും ടെററിസ്റ്റുകളൊക്കെ വന്നിട്ട് ആ വിദേശത്തുള്ള ഭക്തന്മാരെയൊക്കെ ആക്രമിക്കുകയും അവരുടെ പണവും മറ്റു വിലപിടിച്ച വസ്തുക്കളും ഒക്കെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള വിഷമങ്ങൾ നേരിട്ടിരുന്നു ആ കാലത്ത്. അപ്പൊ അങ്ങനെ ഒരു ഭക്തന്റെ സ്വപ്നത്തിൽ നരസിംഹ ഭഗവാൻ വരികയുണ്ടായി. ഉഗ്ര നരസിംഹമൂർത്തിയായിട്ട് 8 കൈകളോടൊക്കെ കൂടിയിട്ട് ആയുധങ്ങളൊക്കെ പിടിച്ചിട്ടുള്ള ആ ഉഗ്ര നരസിംഹമൂർത്തിയായിട്ട് ആ ഒരു ഭക്തന്റെ സ്വപ്നത്തിൽ വരികയുണ്ടായി. എന്നിട്ട് ആ ഭക്തനോട് പറയുകയുണ്ടായി, എന്നെ ഇവിടെ പ്രതിഷ്ഠിക്കണം, ഈ രൂപത്തിൽ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് പ്രതിഷ്ഠിക്കണം എന്ന് പറയുകയുണ്ടായി. അത് പ്രകാരം ആ ഭക്തൻ പിറ്റേ ദിവസം മറ്റുള്ള ഭക്തന്മാരോടൊക്കെ പറയുകയും ആ ചിത്രം വരച്ചു നൽകുകയും ഉണ്ടായി അദ്ദേഹം കണ്ടിട്ടുള്ള. അത് പ്രകാരം അങ്ങനെ ആ രീതിയിലുള്ള വിഗ്രഹം നിർമ്മിക്കുന്നതിനായിട്ട് ശില്പിയെ അന്വേഷിച്ചിട്ട് പോവുകയുണ്ടായി. അങ്ങനെ തമിഴ്നാട്ടിൽ പോയിട്ട് അവിടെ ശില്പിയെ അന്വേഷിക്കുകയുണ്ടായി. അപ്പൊ ശില്പിയുടെ അടുത്ത് പോയപ്പോൾ ശില്പി ഈ ചിത്രം കണ്ടിട്ട് പറഞ്ഞു, ഇത് ഞാൻ ഒരിക്കലും നിർമ്മിക്കില്ല, ഇത് ഉഗ്ര നരസിംഹമാണ്. ഇങ്ങനെ ഒരു വിഗ്രഹം നിർമ്മിച്ചിട്ട് ഒരു ക്ഷേത്രം മുഴുവനായിട്ട് കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സൂക്ഷിച്ച് പൂജകളൊക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൈയൊഴുകുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. അപ്പൊ ഗുരുവിന്റെ അടുത്തേക്ക് പോയിട്ട് പറയും അദ്ദേഹം ആ ശില്പി പറഞ്ഞു, ഞാൻ എൻ്റെ ഗുരുവിനോട് എന്നാൽ ചോദിക്കട്ടെ, അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഗുരുവിന്റെ സ്വപ്നത്തിലും നരസിംഹ ഭഗവാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് നിർമ്മിച്ചു നൽകണമെന്ന് ആ ഗുരുവിനോട് തന്നെ പറയുകയുണ്ടായി. അപ്പോ ആ ഗുരു ചോദിക്കുകയുണ്ടായി ആർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ പറഞ്ഞു, ഇത് മായാപ്പൂരിലാണ് ഹരേ കൃഷ്ണ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ഗുരു പറഞ്ഞു, ഇത് നിർമ്മിച്ചു നൽകിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോ കൂടുതൽ ആ മായാപ്പൂരിലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമാണ് അല്ലെ. അവിടെ ചൈതന്യ മഹാപ്രഭു അത്രയും കാരുണ്യവാനാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നരസിംഹ ഭഗവാനായിട്ട് പ്രതിഷ്ഠിച്ചാലും ആ ഭാവത്തിൽ ഉഗ്ര നരസിംഹനായിട്ട് അങ്ങനെ ദോഷങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് നൽകിക്കോളൂ എന്ന് പറയുകയുണ്ടായി. അപ്പൊ അത് പ്രകാരം കുറെ കാലങ്ങളെടുത്തു. അതിന് വേണ്ടുന്ന ഒരു ശില തെരഞ്ഞ് കണ്ടുപിടിക്കാൻ തന്നെ കുറെ കാലങ്ങളെടുത്തു. ഭക്തന്മാർ അതിനായിട്ട് കുറെ കാലം വെയിറ്റ് ചെയ്തു. ഓരോരിക്കും വന്ന് നോക്കുമ്പോൾ പറയും, ഞാൻ ശില കണ്ടെത്തിയതേ ഉള്ളൂ, പിന്നീട് അതിന്റെ ചെറുങ്ങനെ വർക്ക് തുടങ്ങിയതേ ഉള്ളൂ. അങ്ങനെ കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആ ഉഗ്രം നരസിംഹദേവന്റെ വിഗ്രഹം നിർമ്മിക്കുകയുണ്ടായി. നിർമ്മിച്ച് അതിന്റെ എല്ലാ പണിയൊക്കെ പൂർത്തിയായി. കണ്ണൊക്കെ കെട്ടു അല്ലെ. പിന്നീട് ആ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന അവസരത്തിലാണ് അതിന്റെ നേത്ര ഉന്മീലനം, കണ്ണൊക്കെ തുറക്കുക. അപ്പൊ അങ്ങനെ കണ്ണൊക്കെ കെട്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ശില്പിക്ക് എന്തോ ഒരു അത്യാവശ്യമായിട്ട് അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലേക്ക് പോവേണ്ടതായിട്ട് വന്നു. അപ്പോ അന്ന് രാത്രിയിൽ അവിടെ ആ ശില്പിയുടെ പണിശാലയൊക്കെ കത്തി നശിക്കുകയുണ്ടായി. അപ്പൊ ഇതറിഞ്ഞിട്ട് ആ ശില്പി വേഗത്തിൽ വന്നിട്ട് ഭക്തന്മാരെ വിളിച്ചിട്ട് പറഞ്ഞ് ഉടനെ ഇവിടെ നിന്ന് ഇത് കൊണ്ടുപോകണം എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ വേഗത്തിൽ തന്നെ അത് വലിയ വിഗ്രഹമാണ്. അത് കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് വലിയ
കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് അവിടെ മായാപ്പൂരിലേക്ക് കൊണ്ടുപോകുകയുണ്ടായി. അപ്പൊ ആ കൊണ്ടുപോയിട്ടുള്ള ആ വാഹനത്തിന്റെ ഉടമ പറയുകയുണ്ടായി, അദ്ദേഹത്തിന് അറിയില്ല ഇതൊക്കെ പൊതിഞ്ഞിട്ട് പാക്ക് ചെയ്തിരിക്കുക അല്ലെ. അദ്ദേഹം ചോദിച്ചു, ഇതിന്റെ അകത്ത് എന്താണ്? ഞാൻ ഇതുവരെ ഇതുപോലെ ഡ്രൈവ് ചെയ്തിട്ടില്ല, എനിക്ക് യാതൊരു ചെക്ക് പോസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല, എവിടെയും തടസ്സങ്ങൾ ഉണ്ടായിട്ടില്ല, എത്രയോ വേഗത്തിൽ ഇവിടെ എത്തിയതായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പിന്നീട് പറഞ്ഞു കൊടുക്കേണ്ടത് ഇത് നരസിംഹദേവ ഭഗവാന്റെ വിഗ്രഹമാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ ഇപ്പോഴും അവിടെ പൂജ ചെയ്യുന്നു. അവിടെ കുറെ ലീലകൾ നടന്നിട്ടുണ്ട്. പൂജാരിമാരൊക്കെ പേടിച്ചു. എന്താണ് അവിടെ ആ ബ്രഹ്മചാരി, നിത്യ ബ്രഹ്മചാരിയായിട്ടുള്ള നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ബ്രഹ്മചാരികളാണ് ആ നരസിംഹ ഭഗവാന് പൂജകൾ ചെയ്യുന്നത്. അപ്പൊ ഉഗ്ര നരസിംഹമായിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടത് കൊണ്ട് തന്നെ അവർക്ക് ഭയമുണ്ടായിരുന്നു ആദ്യകാലത്തിൽ. എന്നാലും ആ പൂജാരിയുടെ പുറകില് നരസിംഹ ഭഗവാൻ തൊട്ടിട്ട് പറയുകയുണ്ടായി, എന്തിനാണ് നീ ഭയപ്പെടുന്നത് എന്ന് പറഞ്ഞ്, എന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഞാൻ ഭക്തന്മാരുടെ സംരക്ഷകനാണെന്ന് പറയുകയുണ്ടായി. അപ്പൊ ആ നരസിംഹ ഭഗവാൻ തൊട്ടതിന്റെ ആ പാട്, നഖത്തിന്റെ പാട് ആ ഭക്തന്റെ ശരീരത്തിലുണ്ടെന്ന് പറയുന്നു. അപ്പോ അങ്ങനെ ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനം നടത്തുന്നതാണ് അല്ലെ. അപ്പൊ ഒരിക്കലേ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തനത്തെ, പ്രത്യേകിച്ചും ശ്രീവാസാങ്കന്റെ, നമ്മൾ നാരദമുനിയെ പറഞ്ഞല്ലേ, നാരദമുനിയാണ് ശ്രീവാസാങ്കനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. ശ്രീവാസ് ഠാക്കൂറായിട്ട് വന്നിട്ടുള്ള ആ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിൽ ശ്രീവാസാങ്കനിൽ എപ്പോഴും സങ്കീർത്തനം നടക്കുമായിരുന്നു. രാത്രിയിലും സങ്കീർത്തനം നടക്കും. രാത്രിയിൽ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭുവും അടുത്ത പാർഷദന്മാരും ഒക്കെ സങ്കീർത്തനം ചെയ്യും. പകല് എല്ലാ ഭക്തന്മാരും, എല്ലാ ജനങ്ങളും സങ്കീർത്തനത്തിൽ പങ്കെടുക്കും. അങ്ങനെ ഉച്ചത്തിൽ സങ്കീർത്തനം ചെയ്യുന്നത് അക്കാലത്തുള്ള എന്താണ് ആ ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കൊക്കെ വെറുപ്പുണ്ടാക്കി. അവരൊക്കെ ആ ഭരണാധികാരിയുടെ അടുത്ത് പോയിട്ട് പറയുകയുണ്ടായി. അങ്ങനെ അന്നത്തെ ഭരണാധികാരി ചാന്ദ്കാസി അവിടെ വരികയും അവരോട് ഇതൊക്കെ നിർത്താൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു. എന്നാൽ അവരെ നിർത്താൻ തയ്യാറായില്ല. ഉടനെ ആ മൃദംഗം അടിച്ചു പൊളിക്കുകയുണ്ടായി, അവരൊക്കെ ആക്രമിക്കുകയുണ്ടായി. ഇപ്പോഴും നമുക്ക് അവിടെ മായാപ്പൂരിൽ പോയി കഴിഞ്ഞാൽ ശ്രീവാസങ്കലിൽ ആ തകർത്തിട്ടുള്ള മൃദംഗമൊക്കെ കാണാൻ പറ്റും. ചാന്ദ്കാസിയുടെ സമാധിയും അവിടെ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ചാന്ദ്കാസി ഇങ്ങനെ പ്രവൃത്തി ചെയ്യുകയുണ്ടായി. അപ്പൊ ഇത് ചൈതന്യ മഹാപ്രഭു അറിയുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു ആയിരക്കണക്കിന് ആൾക്കാരെ കൂട്ടിയിട്ട് പന്തവും ഒക്കെ കത്തിച്ചിട്ട് കുറെ മൃദംഗം, കർത്താള് ഇതൊക്കെ കൊണ്ട് വലിയൊരു സങ്കീർത്തനമായിട്ട് ആ ചാന്ദ്കാസിയുടെ കൊട്ടാരത്തിലേക്ക് പോവുകയുണ്ടായി. ചാന്ദ്കാസി ഇതൊക്കെ കണ്ടിട്ട് ഭയപ്പെട്ടു. അപ്പോ ഉടനെ അത് ചൈതന്യ മഹാപ്രഭുവിനെ അനുനയിപ്പിക്കാനായിട്ട് അവിടെ വരികയും ചൈതന്യ മഹാപ്രഭുവിനോട് പറഞ്ഞു, ഞാൻ നിന്റെ അങ്കിളാണ്, നിന്റെ മുത്തശ്ശൻ എൻ്റെ സുഹൃത്താണ്, ഞാൻ നിന്റെ ചാച്ചയാണ്, ഞാൻ അങ്കിളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനുനയപ്പെടുത്താനായിട്ട് വരികയുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ആ അങ്കിളാണെങ്കിൽ എനിക്ക് സ്വീകരണം ഒക്കെ തരുമോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അകത്ത് കൊണ്ടുപോയി ചൈതന്യ മഹാപ്രഭുവിനോട് പറഞ്ഞു, എനിക്ക് സ്വകാര്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എൻ്റെ പാർഷദന്മാർ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും, അവർക്കും കേൾക്കാം, അവർ കേൾക്കാൻ പറ്റാത്ത രഹസ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനത്തെ രഹസ്യം എനിക്ക് കേൾക്കണ്ട. അപ്പോൾ ആ ചാന്ദ്കാസി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ചാന്ദ്കാസിക്ക് നരസിംഹ ഭഗവാൻ ഒന്നും അറിയില്ല. ചാന്ദ്കാസി പറഞ്ഞു, ഇന്നലെ എൻ്റെ റൂമിലെ ഒരു സിംഹത്തിന്റെ തലയും മനുഷ്യന്റെ ഉടലുമായിട്ടുള്ള ഒരു രൂപം വന്നു, എൻ്റെ നെഞ്ചത്ത് കയറിയിരുന്നിട്ട് അദ്ദേഹത്തിന്റെ നഖങ്ങൾ കൊണ്ട് എൻ്റെ നെഞ്ചിലെ അമർത്തുകയും നീ ആ മൃദംഗം പൊട്ടിച്ച പോലെ ഞാൻ നിന്റെ മാറിടം പിളർക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ ഭയപ്പെടുത്തുകയും ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ആ നരസിംഹ ഭഗവാൻ നഖം കൊണ്ടിട്ടുള്ള ആ പാടുകള് ചൈതന്യ മഹാപ്രഭുവിനെ കാണിച്ചു കൊടുക്കുകയുണ്ടായി ചാന്ദ്കാസി. അപ്പോഴേ ചാന്ദ്കാസി പറഞ്ഞു, ഞാൻ ഒരിക്കലും നിങ്ങളുടെ സങ്കീർത്തനത്തെ തടസ്സപ്പെടുത്തില്ല. ഇനി ആരെങ്കിലും ഇങ്ങനെയുള്ള ഈ സങ്കീർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ അവരെ ശിക്ഷിക്കും. ആരെല്ലാണോ സങ്കീർത്തനം ഒന്നും ചെയ്യാത്ത അവരെയൊക്കെ ഞാൻ പറഞ്ഞ് ഇതിന് പങ്കെടുപ്പിക്കും എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു അവിടുന്ന് പിന്നീട് പോവുകയുണ്ടായി. അപ്പോ ആരാണ് വന്നിട്ടുള്ളത്? നരസിംഹ ഭഗവാൻ അല്ലെ. ആരാണ് ചൈതന്യ മഹാപ്രഭു? സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് അല്ലെ. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു തന്നെയാണ് സാക്ഷാൽ നരസിംഹ ഭഗവാനായിട്ടും ആ ചാന്ദ്കാസിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് അല്ലെ. ചാന്ദ്കാസിക്ക് എന്നാൽ ഇത് അറിയില്ല അല്ലെ. അപ്പൊ അങ്ങനെ ഇപ്പോ ഈ കലിയുഗത്തില് എന്താണ് ആ ചൈതന്യ മഹാപ്രഭു 534 വർഷങ്ങൾക്ക് മുന്നേ അല്ലെ. അപ്പൊ ആ ലീലകൾ നടക്കുമ്പോഴും നരസിംഹ ഭഗവാൻ വന്നിട്ടുണ്ട്. ഇപ്പോഴും മായാപ്പൂർ ക്ഷേത്രത്തിൽ പറഞ്ഞല്ലേ, അവിടെയും കുറെ ലീലകൾ നടന്നിട്ടുണ്ട് നരസിംഹ ഭഗവാൻ. അതൊക്കെ നമുക്ക് വേറൊരു അവസരത്തിൽ കൂടുതലായിട്ട് വിവരിക്കാം. അപ്പൊ ഞാൻ അങ്ങനെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കുറച്ച് സമയം കൂടുതലായി എടുത്തുപോയി.
അപ്പോൾ അങ്ങനെ നരസിംഹ ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറഞ്ഞാലും തീരില്ല. 7ാമത്തെ സ്കന്ധം മുഴുവനായിട്ട് തന്നെ നരസിംഹ ഭഗവാനെ കുറിച്ചുള്ള ധാരാളം ലീലകളുണ്ട്. അതൊക്കെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഉള്ള അവസരങ്ങളിൽ പഠിക്കാം. ശ്രീ നരസിംഹദേവ് ഭഗവാൻ की जय, भक्त प्रहलाद महाराज की जय, श्री प्रभुपाद की जय, गुरु महाराज की जय। प्रेमानंदे हरे हरि बोल। हरे कृष्णा कृष्ण कृष्ण